हरेश जरिगो कृष्णा प्रभु जी प्रणाम कृष्णा हरेश അറിയും മാതാജി ഞാൻ ഒരു രണ്ടാളെ ഒന്ന് വിളിച്ചു നോക്കട്ടെ. ഹരേഷ് പ്രഭു ജി കുമുദ മാതാജി ഇവിടെ എന്റെ ഒപ്പം ഉണ്ട്, ഇപ്പൊ കേറും മാതാജി. हरेश हरिबोल प्रीति माताजी हरिबोल. हरेश प्रभु हरेश हरिबोल. സ്റ്റാർട്ട് ചെയ്ത് വെക്കല്ലേ? ആ പ്രഭു. പ്രാർത്ഥന അല്ല. नमो विष्णुपादाय कृष्णकृष्णाय भूतले श्रीमते जयपदाय स्वामिनिधि नाम नमाचार्यपदाय दत्ताय कृपाप्रदायिने गौरवनामधारि नमो विष्णुपादाय कृष्णकृष्णाय भूतले श्रीमते भक्तिवेदान्त स्वामिनिधि नामिने नमस्ते सारस्वती देवी गौरवाणी प्रचारिणे निर्विशेषं शून्यवादी पाश्चात्यदेशधारिणे जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौरभक्तवृंद. हरे कृष्ण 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 हरे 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 राम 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 हरे हरे. अनंत कोटि वैष्णव की जय. श्री प्रभुपाद की जय. गुरु महाराज की जय. गौर प्रमानंदे हरि हरि कृष्ण. ഞായറാഴ്ച എന്ത് ചെയ്താവോ? ഞാൻ ഉണ്ടായിരുന്നില്ല പ്രഭു ഹരേഷ്ണ, ഞാൻ രാമേശ്വരം പോയിരിക്കായിരുന്നു. ഞാനും എനിക്ക് വരാൻ പറ്റിയില്ല. ഇത് ലൈവാണ് കേട്ടോ, പോയിക്കൊണ്ടിരിക്കുകയാണേ. അത് പറഞ്ഞത്, അതായത് ഈ ലിങ്കിന് ഒരു ചെറിയൊരു പ്രോബ്ലം വന്നിട്ടുണ്ടായിരുന്നു, അപ്പൊ അതൊന്ന് നോക്കാൻ വേണ്ടിട്ട് ലൈവ് ഇട്ടിരിക്കുക. ഇന്നലെ 2 പ്രാവശ്യം ക്ലാസ്സിന് വന്നിട്ടും 16 മിനിറ്റ് കഴിഞ്ഞപ്പോ ഈ ലിങ്ക് തന്നെ ഓഫായി നമ്മളെ. അപ്പൊ ഇത് ലിങ്കിന്റെ പ്രോബ്ലം ആണോ അതോ മാതാജിയുടെ പ്രോബ്ലം ആണോ എന്ന് അറിയാൻ വേണ്ടിട്ട് ഇപ്പൊ ഞാൻ ലൈവ് ഇട്ടിട്ടുണ്ട്. ഇത് 20 മിനിറ്റ് വരെ നോക്കിക്കഴിഞ്ഞാൽ ഓക്കെ ആണെങ്കിൽ നമ്മളെ പ്രശ്നമല്ല എന്ന് മനസ്സിലാക്കാം. ഇന്നലെ മായാമാതാജി ചെയ്തിട്ടുണ്ടായിരുന്നു കീർത്തനം. പിന്നെ ആസ് യൂഷ്വൽ നമ്മൾ സാധാരണ സംഭവിക്കുന്ന പോലെ തന്നെ ഒരാൾ ആദ്യം ചൊല്ലി ഒരാൾ പിന്നാലെ പോയി. അത് പിന്നെ നോർമലി നമുക്ക് അറിയാലോ നമ്മളെ കീർത്തനത്തിന്റെ സ്റ്റൈല്, സങ്കീർത്തനം അത് അതേപോലെ തന്നെയായിരുന്നു. പക്ഷെ മായാമാതാജി ലീഡ് ചെയ്തിട്ടുണ്ടായിരുന്നത്.
ഹരേ കൃഷ്ണ. മ്യൂട്ടാ പ്രഭു. സോറി നമുക്ക് നമ്മള് എങ്ങനെ ചെയ്യാൻ വിചാരിച്ചു വെച്ചാല് ആദ്യം ഒരാൾ ലീഡ് ചെയ്യും, അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ ഒരാള് ചൊല്ലും, പിന്നെ അടുത്ത ആള് ചൊല്ലും, അങ്ങനെ എത്ര ആളുണ്ടോ അവര് ചൊല്ലും. നമ്മൾ ഒരുമിച്ച് ചെല്ലുമ്പോൾ ക്ലിയർ ആവണില്ല, പക്ഷെ നമുക്കൊന്നുകൂടി ചെക്ക് ചെയ്യാം. ആദ്യം ചൊല്ലേ, എന്നിട്ട് നിങ്ങള് കൂടുതൽ ചൊല്ലിയാൽ മതി. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വെരി ഗുഡ്. രണ്ടാക്കും പേടിയാ തുടങ്ങാൻ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഒറ്റയ്ക്കാകുമ്പോ കുഴപ്പമില്ല പ്രഭു. എന്താണ് നമ്മൾ പ്രീതി മാതാജിന്റെ സൗണ്ട് കേട്ടില്ല. കേട്ടിട്ട് ഞാൻ ചൊല്ലുണ്ട് പ്രഭു. ഹരേ കൃഷ്ണ. ഹെഡ്സെറ്റ് വെച്ചിട്ടില്ല. ഓക്കെ, അവിടെ സൗണ്ട് വരുന്നില്ല, ഒരാളതേ വരുന്നുള്ളൂ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ